ശാസ്ത്രദേവി ശരണം. ശാസ്ത്രദേവി ക്ഷേത്രത്തിലെ മീനഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് ഞങ്ങൾ വാനമ്പാടികൾക്ക് ഇവിടെ ഭക്തിഗാനാർച്ചന നടത്തുവാൻ അവസരം തന്ന ഉത്സവ ഭാരവാഹികൾക്കും ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങൾക്കും ഞങ്ങൾ വാനമ്പാടികളുടെ സ്നേഹവും സന്തോഷവും അറിയിക്കുന്നു. വാനമ്പാടികൾ തിരുവനന്തപുരം. സംഗീതത്തെ ജീവനിൽ കണ്ട് എന്നും മനസ്സിൽ താഴോലിക്കുന്ന കുറച്ചു കൂട്ടുകാർ ചേർന്നുള്ള കൂട്ടായ്മയാണ് വാനമ്പാടികൾ. തിരുവനന്തപുരം വിമൻസ് കോളേജിൽ നിന്നും സംഗീതം ഐച്ഛിക വിഷയമായി പഠിച്ചവരും തിരുവനന്തപുരം ആകാശവാണിയിലെ ഗ്രേഡഡ് ആർട്ടിസ്റ്റുമാണ്. ഇതിൽ പങ്കെടുക്കുന്നവർ ശ്രീമതിമാർ രാധിക സുരേഷ് ഗോപി, അമ്പുലി ശ്യാം, അനിത പി വി, വൃന്ദ രജനീഷ്, ആശ അജയ്, ശാന്തി അനിൽകുമാർ, വീണ സുശീൽ, വീണ സന്തോഷ്, കവിത ശശിധരൻ.